നമ്മള് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് ആണ്. അപ്പൊ ആദ്യം ആ ടോപ്പിക്കിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് ആദ്യം ഇതെങ്ങനെയാണ് ഫോം ചെയ്തത്, ഇതിന്റെ ചരിത്രം ഒന്ന് നോക്കാം. 1914 ഒന്നാം ലോക മഹായുദ്ധം സ്റ്റാർട്ട് ചെയ്യുന്നത്, പിന്നെ അത് അവസാനിക്കുന്നത് 1918. അപ്പൊ ആദ്യം അറിഞ്ഞിരിക്കേണ്ട വർഷം ഈ 1914 ഫസ്റ്റ് വേൾഡ് വാർ സ്റ്റാർട്ട് ചെയ്യുന്ന വർഷം. ഫസ്റ്റ് വേൾഡ് വാർ അവസാനിച്ചതിന് ശേഷം 10 ജനുവരി 1920 ലീഗ് ഓഫ് നേഷൻ എന്ന് പറഞ്ഞ ഓർഗനൈസേഷൻ ഫോം ചെയ്യുന്നത്. അതായത് അതിന്റെ ലക്ഷ്യം മെയിൻറ്റെയിൻ വേൾഡ് പീസ്, ലോക സമാധാനം ലക്ഷ്യം വെച്ചിട്ടാണ് ഏത് ഫോം ചെയ്യുന്നത്, ലീഗ് ഓഫ് നേഷൻസ് ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം. ഈ ലീഗ് ഓഫ് നേഷൻസിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് ജനീവയാണ്, സ്വിറ്റ്സർലാൻഡ്. ഇത്രയും കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ലീഗ് ഓഫ് നേഷൻസിന്റെ ഭാഗമായിട്ട് ഫോം ചെയ്ത ഒരു ഓർഗനൈസേഷനാണ് പെർമനന്റ് കോർട്ട് ഓഫ് ഇന്റർനാഷണൽ ജസ്റ്റിസ്. അതും ഫോം ചെയ്യുന്നത് ഏത് വർഷം തന്നെയാണ്, 1920. പെർമനന്റ് കോർട്ട് ഓഫ് ഇന്റർനാഷണൽ ജസ്റ്റിസ്. ഇതിന്റെ ലൊക്കേഷൻ ഹേഗിലാണ്. ഹേഗ് എന്ന് പറഞ്ഞ സ്ഥലം ഇരിക്കുന്നത് നെതർലാൻഡിലാണ്. അപ്പൊ നമ്മൾ പഠിക്കാൻ പോകുന്ന ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിന്റെ, അത് ഫോം ചെയ്യുന്നതിന് മുമ്പുണ്ടായിരുന്ന ഓർഗനൈസേഷൻ എന്ന് പറയുന്നത് പെർമനന്റ് കോർട്ട് ഓഫ് ഇന്റർനാഷണൽ ജസ്റ്റിസ് ആണ്. ഇത് ഫോം ചെയ്തത് ഏത് പ്രകാരമാണ്, ഏതിന്റെ അനുബന്ധമായിട്ടാണ്, ലീഗ് ഓഫ് നേഷൻസ് ഫോം ചെയ്തു വീണ്ടും ഒരു ലോക മഹായുദ്ധം ഉണ്ടാവാണ്ടിരിക്കാൻ, ലോക സമാധാനത്തിന്, അതിന്റെ ഭാഗമായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്തതാണ് ഏത്, ഈ പെർമനന്റ് കോർട്ട് ഓഫ് ഇന്റർനാഷണൽ ജസ്റ്റിസ്. പിന്നെ ഭാവിയിൽ അത് ഡിസോൾവ് ചെയ്തിട്ടാണ് ഏത് വരുന്നത്, ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ്. ഇനി അടുത്ത വർഷം 1939. 1939 രണ്ടാം ലോക മഹായുദ്ധം, സെക്കൻഡ് വേൾഡ് വാർ സ്റ്റാർട്ട് ചെയ്യുന്നത് 1939. അത് പിന്നെ അവസാനിക്കുന്നത് 1945. അപ്പൊ രണ്ടാം ലോക മഹായുദ്ധം സ്റ്റാർട്ട് ചെയ്തു തുടങ്ങി, അത് അവസാനിച്ചു. അപ്പൊ എല്ലാവർക്കും മനസ്സിലായി ലീഗ് ഓഫ് നേഷൻസ് എന്ന് പറഞ്ഞ് ലോക സമാധാനത്തിന് വേണ്ടി രൂപീകരിച്ച ലീഗ് ഓഫ് നേഷൻസ് പരാജയപ്പെട്ടു. അതെല്ലാവർക്കും മനസ്സിലായപ്പോ 1945 യുണൈറ്റഡ് നേഷൻസ് യു എൻ ചാർട്ടർ ഫോം ചെയ്യുകയാണ്, യു എൻ ചാർട്ടർ സൈൻ ചെയ്യുകയാണ്. ഈ യു എൻ ചാർട്ടർ സൈൻ ചെയ്ത് അതിന്റെ ഭാഗമായിട്ടാണ് ഏത് ഫോം ചെയ്യുന്നത്, യുണൈറ്റഡ് നേഷൻ. അതായത് ഈ യു എൻ ചാർട്ടറിനെയാണ് എന്തറിയപ്പെടുന്നത്, ഫൗണ്ടേഷണൽ ട്രീറ്റി ഓഫ് ദി യുണൈറ്റഡ് നേഷൻ എന്നറിയപ്പെടുന്നത് ഈ യു എൻ ചാർട്ടറാണ്. 24 ഒക്ടോബർ 1945 ഈ യു എൻ ചാർട്ടർ എൻറ്റേഡ് ഇൻ ടു ഫോഴ്സ്, അത് പ്രാബല്യത്തിൽ വരുന്നത് എന്നാണ് 24 ഒക്ടോബർ 1945. അപ്പൊ യു എൻ ചാർട്ടർ യുണൈറ്റഡ് നേഷൻ വന്നതിന് ശേഷം 20 ഏപ്രിൽ 1946 ലീഗ് ഓഫ് നേഷൻ, ഇതിനു മുമ്പുണ്ടായിരുന്ന ലീഗ് ഓഫ് നേഷൻ എന്ത് ചെയ്തു, ഡിസോൾവ് ചെയ്തു പോയി. അതേപോലെ അതിൻ്റെ ഒപ്പം തന്നെ പെർമനന്റ് കോർട്ട് ഓഫ് ഇന്റർനാഷണൽ ജസ്റ്റിസ്, ഈ കോടതി, ഈ ലോകം മൊത്തം നോക്കുന്ന കോടതി, ലോകം മൊത്തം ജൂറിസ്ഡിക്ഷൻ ഉള്ള ഈ കോടതിയും, ലീഗ് ഓഫ് നേഷൻസിൽ എല്ലാവരും മെമ്പേഴ്സ് അല്ല, ലോകം മൊത്തം എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഈ പെർമനന്റ് കോർട്ട് ഓഫ് ഇന്റർനാഷണൽ ജസ്റ്റിസും എന്തായി, ഡിസോൾവ് ചെയ്തു പോയി. ഇനി യുണൈറ്റഡ് നേഷൻസിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ യുണൈറ്റഡ് നേഷൻസിന് 6 പ്രിൻസിപ്പൾ ഓർഗൻസ് ഉണ്ട്. അതിൽ ഒന്നാമത്തേത് ജനറൽ അസംബ്ലി, 2 സെക്യൂരിറ്റി കൗൺസിൽ, 3 എക്കണോമിക് ആൻഡ് സോഷ്യൽ കൗൺസിൽ, 4 ട്രസ്റ്റീഷിപ്പ് കൗൺസിൽ, 5 നമ്മുടെ ഇന്നത്തെ ടോപ്പിക് ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ലോക കോടതി, വേൾഡ് കോർട്ട് എന്നറിയപ്പെടുന്ന ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ്. 6 യു എൻ സെക്രട്ടേറിയറ്റ്. അപ്പോൾ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് ആണ്. അപ്പോൾ അതിനറിയപ്പെടുന്നത് വേൾഡ് കോർട്ട് എന്നറിയപ്പെടും. അത് എസ്റ്റാബ്ലിഷ് ചെയ്ത വർഷം 1945. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ LLB എൻട്രൻസിന്. അപ്പം ഇന്റർനാഷണൽ കോർട്ട് എന്താണെന്ന് അറിഞ്ഞിരിക്കണം. അപ്പം 1945 എസ്റ്റാബ്ലിഷ് ചെയ്തത്. ഇതിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ, അതായത് ഇറ്റ് സെറ്റിൽസ് ഡിസ്പ്യൂട്ട്സ് ബിറ്റ്വീൻ സ്റ്റേറ്റ് ഇൻ അക്കോർഡൻസ് വിത്ത് ഇന്റർനാഷണൽ ലോ. അതായത് ഇന്റർനാഷണൽ ലോ പ്രകാരം സ്റ്റേറ്റുകൾ, രാജ്യങ്ങൾ തമ്മിലുള്ള ഡിസ്പ്യൂട്ടുകളും കാര്യങ്ങളും സെറ്റിൽ ചെയ്യുക, അതേപോലെ ലീഗൽ ഇഷ്യൂസിന് അഡ്വൈസ് കൊടുക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളാണ് ഏതിൽ ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിന്റെ രൂപീകരിച്ചതിന്റെ ലക്ഷ്യം. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് ഹേഗിലാണ്. ഹേഗ് തന്നെയാണ്, നെതർലാൻഡാണ്. ഹേഗ് സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത് നെതർലാൻഡിലാണ്. ഇതിന് പവർ കൊടുത്തിരിക്കുന്നത്, അതായത് ഓതറൈസ് ചെയ്തിരിക്കുന്നത് യു എൻ ചാർട്ടറും ഐ സി ജെ സ്റ്റാറ്റ്യൂട്ട്. അതായത് യു എൻ ചാർട്ടർ വഴിയാണ് യു എൻ ഫോം ചെയ്തത്, അതിന്റെ ഓർഗനൈസേഷൻസ് ആണ് ഈ പറയുന്നത്, ഈ ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ്. ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിലും മെമ്പേഴ്സ് 193 മെമ്പേഴ്സ് ആണ്. യുണൈറ്റഡ് നേഷനിൽ ഉള്ള മെമ്പേഴ്സും എത്രയാണ്, 193 മെമ്പേഴ്സ് ആണ് യുണൈറ്റഡ് നേഷനിൽ ഉള്ളത്. അതേ മെമ്പേഴ്സ് തന്നെയാണ് ഏതിലും ഓട്ടോമാറ്റിക്കലി ICJയിലും മെമ്പേഴ്സായി മാറി. ഈ ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിന്റെ പ്രസിഡന്റിന്റെ പേര്, ഇതൊക്കെയാണ് ഇമ്പോർട്ടൻറ്റ്, ഇത് ഓർത്ത് വെക്കണം. പ്രസിഡന്റിന്റെ പേര് ഇപ്പോഴത്തെ പ്രസിഡന്റ് ജോൺ
ഡൊണോവോക്ക് എന്നാണ്. സ്പെല്ലിംഗ് എഴുതി വെച്ചിട്ടുണ്ട്, അത് നോക്കുക. അതിന്റെ പ്രൊനൗൺസിയേഷൻ എത്രത്തോളം കറക്റ്റ് ആണെന്ന് അറിയില്ല. ജെ ഒ എ എൻ ആണ്, ജോൺ ജോൺ എന്ന് വേണമെങ്കിൽ പറയാം, ജോൺ ഡൊണോക്ക്. അതേപോലെ അതിന്റെ വൈസ് പ്രസിഡന്റ് കിറിൽ ഗിവോർഗിയൻ, കെ ഐ ആർ ഐ എൽ എൽ, കിറിൽ ഗിവോർഗിയൻ ആണ്. അതിന്റെ സ്പെല്ലിംഗ് നോട്ട് ചെയ്ത് വെക്കുക. ഇത് പറയുന്ന കാര്യം ഇത് എത്രത്തോളം കറക്റ്റ് ആണെന്ന് എനിക്കറിയില്ല. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യം, ഇതിലുള്ളത് 15 ജഡ്ജിമാരാണ് ഉള്ളത്. 15 ജഡ്ജസ്, ഇതാണ് ഇതിൽ ഇമ്പോർട്ടൻ്റ്. അതായത് ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിൽ 15 ജഡ്ജിമാരാണ് ഉള്ളത്. അതിലെ ടേം എത്ര, 9 വർഷമാണ് ജഡ്ജ് ടേം ലെങ്ത്. ടേം ലെങ്ത് എന്ന് പറയുന്നത് 9 വർഷമാണ്. ഈ ജഡ്ജസിൽ ഇന്ത്യനെ റെപ്രസെൻ്റ് ചെയ്ത ഒരു ജഡ്ജുണ്ട്, ആ ജഡ്ജിൻ്റെ പേര് ദൽവീർ ഭണ്ഡാരി. ഈ പോയിന്റുകളാണ് ഇമ്പോർട്ടൻ്റ്, ഇത്രയും നോട്ട് ചെയ്ത് വെക്കുക. എക്സാമിന് പൊതുവെ അതിൻ്റെ ടേമും എത്ര ജഡ്ജിമാരും ഉണ്ടെന്ന് ചോദിക്കാറുണ്ട്. അതായത് ഐ സി ജെ, ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിൻ്റെ ലൊക്കേഷൻ എവിടെയാണ്, ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണെന്നുള്ളത് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമുക്ക് ഇനി ഒന്ന് റിവൈസ് ചെയ്യാം. ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് ആണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. പക്ഷെ നമ്മൾ അതിൻ്റെ ചരിത്രം ഒന്ന് നോക്കി, അതായത് ഫസ്റ്റ് വേൾഡ് വാർ തൊട്ട് നോക്കി. ഫസ്റ്റ് വേൾഡ് വാറിന് ശേഷം ഒരു ഓർഗനൈസേഷൻ ഫോം ചെയ്തു, ലീഗ് ഓഫ് നേഷൻസ്. ലീഗ് ഓഫ് നേഷൻസിൻ്റെ ഒപ്പം ഫോം ചെയ്ത ഓർഗനൈസേഷനാണ് പെർമനൻ്റ് കോർട്ട് ഓഫ് ഇന്റർനാഷണൽ ജസ്റ്റിസ് ഉണ്ടായിരുന്നു. പിന്നെ ലീഗ് ഓഫ് നേഷൻസ് പരാജയപ്പെട്ടു, കാരണം വീണ്ടും ഒരു ലോകമഹായുധം ഉണ്ടാവരുത് എന്ന രീതിയിലാണ് ഇത് കൊണ്ടുവന്നതെങ്കിലും വീണ്ടും ഉണ്ടായി. അപ്പോൾ 1939 രണ്ടാം ലോകമഹായുധം ഉണ്ടായി. 1945 അവസാനിക്കുന്നത്. പിന്നെ 26 ജൂൺ 1945 യു എൻ ചാർട്ടർ സൈൻ ചെയ്യുന്നത്. അത് പ്രകാരമാണ് യുണൈറ്റഡ് നേഷൻ ഫോം ചെയ്യുന്നത്. യുണൈറ്റഡ് നേഷൻ ഫോം ചെയ്ത് 1945 ഫോം ചെയ്ത് 46 പക്ഷേ എന്ത് ഡിസോൾവ് ചെയ്ത് പോവും, ലീഗ് ഓഫ് നേഷൻസ് ഡിസോൾവ് ചെയ്ത് പോവും. ഇതിനൊരു 6 പ്രിൻസിപ്പൾ ഓർഗൻ ഉണ്ട്. അതിൽ ഒരു പ്രിൻസിപ്പൾ ഓർഗനാണ് ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ്. അത് എസ്റ്റാബ്ലിഷ് ചെയ്ത് 1945. അതിൻ്റെ ലൊക്കേഷൻ ഹേഗിലാണെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ പറയാൻ 193 മെമ്പേഴ്സ് ഉണ്ട്. അതിൻ്റെ പ്രസിഡൻറ്റ്, പ്രസിഡൻ്റെ പേര് നോട്ട് ചെയ്ത് വെക്കുക. അതേപോലെ വൈസ് പ്രസിഡൻ്റ് ഉണ്ട്. പിന്നെ ആരുണ്ട്, അതിൻ്റെ ജഡ്ജിമാർ 15 ജഡ്ജിമാരും ആണ്. അതിൻ്റെ ഒരാളുടെ ടേം എത്രയാണ്, ജഡ്ജ് ടേം ലെങ്ത് 9 ഇയേഴ്സ് ആണ്. ഇന്ത്യയിൽ നിന്ന് റെപ്രസെൻ്റ് ചെയ്യുന്നത് ദൽവീർ ഭണ്ഡാരി. നോട്ട് ചെയ്ത് വെക്കുക, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.